ഹായ് എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. അപ്പൊ ഇന്ന് ഒരു ചെറിയ കറി ചെയ്യാന്ന് വെച്ചു. വേറൊന്നല്ല, കയ്പയ്ക്ക കൊണ്ടുള്ളത്. പാവയ്ക്ക പച്ചത്തീയൽ. അതായത് വറുത്ത തീയലാണ് അധികം നമ്മൾ ചെയ്യാറ്. ഇത് പാവയ്ക്ക, അതായത് കയ്പയ്ക്ക പച്ചത്തീയൽ, പാവയ്ക്ക പച്ചത്തീയൽ എന്നൊക്കെ പറയാം. അതിന് കുറെ പേരുകളുണ്ട്, മനസ്സിലായപ്പോ. അപ്പൊ അതിനുള്ള ഇൻഗ്രീഡിയൻസിലേക്ക് നമുക്ക് കടക്കാം. കയ്പയ്ക്ക, മാങ്ങ, ഉള്ളി, ചെറിയുള്ളി, മല്ലി, വേപ്പില, നാളികേരം, മുളക് പൊടി, പിന്നെ മഞ്ഞപ്പൊടി, ഉപ്പ്, ഇതൊക്കെ ആവശ്യത്തിനുണ്ട്. ഇതെല്ലാം വേണം കേട്ടോ. അപ്പൊ ഞാൻ ആദ്യം അരിഞ്ഞ് വരട്ടെ കേട്ടോ. മാങ്ങ ചെത്തി, മാങ്ങയും അതേപോലെ തന്നെ അരിയണം. എന്താ അതിങ്ങനെയാണ് അരിയേണ്ടത്. ഇത്രയും നീളത്തിൽ പോരേനെ. പിന്നെ വട്ടാക്കി പിന്നെ അരിയണം. അരിച്ചിൽ കാണിച്ചു തരാം. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിലത്തെ എല്ലാ സാധനവും കളയാ. മറ്റേ മൂക്കാത്തതാണെങ്കിൽ എടുക്കാം കേട്ടോ. ഇത് മൂത്തതാണ്, അതുകൊണ്ട് ഇതാ നൈസായിട്ട് ഇങ്ങനെ നീളത്തിൽ അരിയാ. കണ്ട, ഇതേപോലെ നീളത്തിൽ എല്ലാം അരിഞ്ഞ് വരാം. ഓക്കെ, കണ്ടല്ലോ അരിഞ്ഞ് വെച്ചത്. ഇതാ ഇതുപോലെ വേണം. മാങ്ങയും ഇതാ നമ്മുടെ ഉള്ളി, കൊച്ചുള്ളി ഇങ്ങനെ 4 ആക്കി കീറി വെച്ചേക്കാണ് കേട്ടോ. അപ്പം അതിന് നമുക്ക് എന്തിടണം? ഇനി ഗ്യാസ് കത്തിച്ച് നമ്മൾ ഒരു പാൻ വെച്ചു. അതിലേക്ക് ഇത്തിരി വെള്ളം ഒഴിച്ചു. ഇനി ഇതിടാന് ഇതാ അരിഞ്ഞു വെച്ച കായ്പയ്ക്ക ഇടേണ്. പിന്നെ മാങ്ങ, പിന്നെ ഉള്ളി, പിന്നെ ഒരു 1/2 സ്പൂൺ മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി കുറച്ച്, ഇത് ഉപ്പ് ഒരു 1/2 സ്പൂൺ. ഇനി നമുക്കത് നോക്കിയിടാം. മാങ്ങ ഇളക്ക് നന്നായിട്ട്. അടിപൊളി മാങ്ങ കേട്ടോ. ഇനി ഇതിവിടെ കിടന്ന് നന്നായി വെന്തുടയട്ടെ. ഇപ്പൊ വരുന്ന മാങ്ങ നല്ല മുറുക്കുള്ളതല്ലേ. ഇത് വെന്തുടയട്ടെ. നമുക്ക് ഇതിൻ്റെ ഒരു അരപ്പ് ശരിയാക്കാനുണ്ട്. അപ്പം ഞാൻ മിക്സി എടുത്തില്ല, മിക്സി എടുത്ത് പറ്റേ. നമുക്ക് ഇതാ നാളികേരം 1 കപ്പ്, 1 സ്പൂൺ മല്ലി, നൈസായിട്ട് അരയ്ക്കുക. രണ്ടും കൂടി ഇതാ മല്ലി കണ്ടില്ലേ, പച്ചമല്ലി കേട്ടോ, 1 സ്പൂണുണ്ടേ. അത് ഇട്ട് നന്നായി അരച്ച് വരട്ടെ കേട്ടോ. അരച്ചിട്ട് കൊണ്ടുവന്നേക്കണ കണ്ട, നല്ല നൈസായിട്ട് അരച്ചിട്ടുണ്ട്. വെണ്ണ പോലെ അരച്ച് വെച്ചിട്ടുണ്ട്. നാളികേരം, ഉണക്കമല്ലിയും കേട്ടോ. അതെ, നാളികേരം മല്ലി മാത്രമേ ഉള്ളൂ. അത് വെച്ച് നന്നായി അരച്ച് വന്നേക്കാണ് തുറക്കുന്നേ. അത് പച്ചത്തീയൽ, ഇതിന് വറവൊന്നുമില്ല. ഇതെല്ലാം വെന്തു. അത് ഇളക്ക് കണ്ട, നല്ല രീതിയിൽ വെന്തിട്ട് ഞാൻ ഈ നാളികേരം അരച്ചത് ഇതിലിടണേ. അപ്പോൾ അതാ പച്ചത്തീയലിൻ്റെ പകുതി 3/4 ഭാഗവും കഴിഞ്ഞു. ഇനി ഒന്ന് തിളച്ച് വരട്ടെ. വെള്ളം വേണമെന്ന് ഇതിനോട് ഒഴിക്കുക, അല്ലെങ്കിൽ ഭയങ്കര കുറുകിയാല മതി. അത് നിങ്ങളുടെ എന്താ പറയുക, ഇതനുസരിച്ചിട്ട് നിങ്ങൾ കുറുക്കുകയോ അല്ലെങ്കിൽ എന്താ പറയുക കൂട്ടുകയോ ചെയ്യാം വെള്ളം കേട്ടോ. വെള്ളം കുറവ് ഒഴിക്കാം. നമുക്ക് ഇത്തിരി ലൂസ് വേണം, അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ ഇത് ചെയ്തേക്കണേ. ഇനി ഉപ്പും മുളകൊക്കെ നോക്കണം. ഒന്ന് തിള വരട്ടെ. ഇനി തിള വന്നിട്ടുണ്ട്. ഞാൻ സിമ്മിലിടേന്. ഇപ്പുറത്ത് താളിക്കാനായിട്ട് നമ്മൾ എന്താ പറയാ, കടുക് മതി. ഉണക്കമുളക്, കറിവേപ്പില, ഇടട്ടെ. ഓക്കെ, ഇതാ കണ്ടില്ലേ, ഇതിനകത്ത് ഇടേണേ. ഇത്രയേ ഉള്ളൂ സംഭവം. പച്ചത്തീയൽ, പാവയ്ക്ക പച്ചത്തീയൽ. ഇതാ കണ്ട, ഗ്യാസ് ഓഫ് ചെയ്തിട്ട്
ഒന്ന് നോക്കട്ടെ. ഉപ്പൊക്കെ ഉണ്ടോ? ഉപ്പ് വേണം. അപ്പം ഇതാണ് നമ്മുടെ സ്വാദിഷ്ടമായ പാവയ്ക്ക പച്ചത്തീയൽ അല്ലെങ്കിൽ കൈപ്പയ്ക്ക പച്ചത്തീയൽ, എന്ത് വേണമെങ്കിലും നമുക്ക് ഇതിനെ പേരിട്ട് വിളിക്കാം. ഇനി ലൂസാക്കണമെങ്കിൽ വെള്ളം ഒഴിച്ച് ലൂസാക്കാം. ഞങ്ങൾ ലൂസാക്കിയില്ല. തീയൽ എന്ന് പറയുമ്പോ ഇതുപോലെ കട്ടിയായിരിക്കുമല്ലോ, അതുകൊണ്ടാണ് നമ്മൾ ഇതേ പരുവത്തിൽ ചെയ്തു വെച്ചേക്കണേ. അപ്പൊ എല്ലാവരും ഒരു പ്ലേറ്റ് എടുത്തോണ്ട് പോയോ, ഞാൻ ഇത്തിരി ഇട്ട് തരാം. എങ്ങനെയുണ്ടെന്നുള്ളത് നോക്കാം, രുചി നോക്കാം, കഴിച്ച് രുചി എന്താണെന്നുള്ളതെന്ന് പറഞ്ഞു തരൂ കേട്ടോ. ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. ഇത് നമുക്ക് ഒരു ചേച്ചി പറഞ്ഞു തന്ന വൈക്കത്തുള്ള അല്ലെ, വൈക്കത്തുള്ള ഒരു ചേച്ചി പറഞ്ഞു തന്നതാണ്. ചേച്ചി എന്ന് പറഞ്ഞാൽ ഒന്നി എന്ന് പറയാം, നമ്മുടെ ബന്ധത്തിൽപ്പെട്ട ഒരു ഒന്നിയാണ്. അവരാണ് പറഞ്ഞു തന്നത്. ഇതിൽ തന്നെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഞങ്ങൾ ചെയ്യണത്. കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ എല്ലാവരും ഇതേപോലെ അതെ. അപ്പൊ എല്ലാവർക്കും അടുത്ത വീഡിയോ വരുന്നവരെ നമസ്കാരം.